Hello friends, എല്ലാവർക്കും ടെക് മലയാളത്തിലേക്ക് ഒരു സ്വാഗതം. ലോകത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഉപയോഗിക്കുന്ന ഒരു ബ്രൗസറാണ് ക്രോം ബ്രൗസർ എന്ന് പറയുന്നത്. ക്രോം ബ്രൗസറിൽ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഗൂഗിളിന്റെ ഭാഗത്ത് നിന്ന് ഒരു അപ്ഡേറ്റ് വന്നിരിക്കുന്നുണ്ട്. ഈ ഒരു അപ്ഡേറ്റ് സെക്യൂരിറ്റി അപ്ഡേറ്റ് ആണ്. ഇത് എല്ലാവരും അപ്ഡേറ്റ് ചെയ്യാനായിട്ട് ഗൂഗിളിന്റെ ഭാഗത്ത് നിന്ന് തന്നെ ഒരു പോസ്റ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഇപ്പോൾ സ്ക്രീനിൽ കാണാനായിട്ട് സാധിക്കുന്നതാണ്. സീറോ ഡേ അറ്റാക്കിന്റെ ഭാഗം, അതായത് സീറോ ഡേ അറ്റാക്ക് എന്ന് പറയുന്ന ഒരു അറ്റാക്ക് നമ്മുടെ ഈ ഒരു ക്രോം ബ്രൗസറിലോട്ട് വരാൻ ചാൻസ് ഉണ്ടെന്നാണ് ഇവരുടെ ഭാഗത്ത് നിന്ന് വന്ന നിർദ്ദേശം. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും എല്ലാവരും ഈ ഒരു ക്രോം ബ്രൗസർ അപ്ഡേറ്റ് ചെയ്യേണ്ടതാണ്. നിങ്ങൾ അപ്ഡേറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പ്ലേ സ്റ്റോറിലോ അല്ലെങ്കിൽ ആപ്പ് സ്റ്റോറിലോ കയറുക, നിങ്ങളുടെ ക്രോം ബ്രൗസർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് അപ്ഡേറ്റ് കാണാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയുടെ ഞാൻ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സീറോ ഡേ അറ്റാക്ക് എന്താണെന്നുള്ളതാണ്. ഈ ഒരു വീഡിയോയുടെ വളരെ ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് ഞാൻ ഈ ഒരു സീറോ ഡേ അറ്റാക്ക് എന്താണെന്നുള്ളത് പറഞ്ഞുതരാം. അപ്പോൾ വീഡിയോ കാണുന്നതിന് മുമ്പായിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ തൊട്ടടുത്താണ് നോട്ടിഫിക്കേഷൻ ബില്ലോട് എനേബിൾ ചെയ്യാം. എങ്കിൽ മാത്രമേ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ആദ്യം നിങ്ങൾ എത്തുകയുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഈ ഒരു സീറോ ഡേ അറ്റാക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിമ്പിൾ ആയിട്ട് പറയാം, പ്രീവിയസ്ലി അൺനോൺ, പ്രീവിയസ്ലി അൺപാച്ച്, പ്രീവിയസ്ലി അൺഡിഫൈൻഡ്. ഈ മൂന്ന് കാര്യങ്ങളാണ് ഒരു സീറോ ഡേ അറ്റാക്ക് എന്ന് പറയുന്നത്. ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു ഡെഫിനിഷൻ എന്ന് പറയുന്നത്. അത് ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞിട്ട് ഈ ഒരു സീറോ ഡേ അറ്റാക്കിനെ കുറിച്ചുള്ള ഒരു എക്സാമ്പിൾ പറഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഈ ഒരു സീറോ ഡേ അറ്റാക്ക് എന്താണെന്നുള്ളത് ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഫോർ എക്സാമ്പിൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു ബാങ്കിൽ നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്യാമെന്ന് വിചാരിക്കാം. നമ്മൾ ക്യാഷോ അല്ലെങ്കിൽ മണിയോ നമ്മളവിടെ നമ്മൾ സേവ് ചെയ്ത് വെക്കുകയാണ്, അല്ലെങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്ത് വെക്കുകയാണ്. അതിനുശേഷം നമുക്കറിയാം ആ ഒരു ബാങ്കിൽ ഇതൊരു സുരക്ഷിതമാണെന്നുള്ള കാര്യം നമുക്കറിയാം. അതുപോലെ തന്നെ ആ ഒരു ബാങ്കിലെ ഉദ്യോഗസ്ഥർക്കും അറിയാം. അതുപോലെ തന്നെ ആ ഒരു ബാങ്കിലെ മാനേജേഴ്സിനും ആ ഒരു ബാങ്കിൽ ഇരിക്കുന്ന ഒരു സ്വർണമോ അല്ലെങ്കിൽ പണമോ ആ ഒരു ലോക്കറിൽ സുരക്ഷിതമായിട്ട് ഇരിക്കും എന്നുള്ളത് അവർക്കറിയാം. ഇത് ഒരു കാരണവശാലും ആർക്കും അകത്ത് കടന്നിട്ട് ഈ ഒരു സ്വർണമോ അല്ലെങ്കിൽ പണമോ എടുത്തിട്ട് പോകാനായിട്ട് സാധിക്കില്ല എന്നുള്ള കാര്യം അവർക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. അത്രയും സെക്യൂർ ആയിട്ടുള്ള ഒരു സിസ്റ്റമാണ് അവർ ഫോളോ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു സിസ്റ്റത്തിൽ നമ്മളിപ്പോൾ ഒരു വ്യക്തി ഈ ഒരു ബാങ്കിനുള്ളിൽ കടക്കുകയും അതുപോലെ തന്നെ ഈ ഒരു സ്വർണവും അതുപോലെ തന്നെ പണവും മോഷ്ടിക്കാൻ ശ്രമിക്കാമെന്ന് വിചാരിക്കുക. ജസ്റ്റ് ഒരു എക്സാമ്പിൾ ആണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു മോഷ്ടിക്കാനായിട്ട് ശ്രമിക്കുന്ന ഒരു വ്യക്തി ഒരു പുതിയൊരു വഴി, അതായത് ഇതുവരെ ആ ഒരു ബാങ്കിൽ നടന്നിട്ടില്ലാത്ത അല്ലെങ്കിൽ ഇതുവരെ ആ ഒരു ഫീൽഡിൽ ആരും ചെയ്തിട്ടില്ലാത്ത ഒരു പുതിയൊരു ഒരു പുതിയൊരു വേ ഓപ്പൺ ആക്കിയിട്ട് ആ ഒരു വഴി ഈ ഒരു ബാങ്കിൽ കടക്കുകയും അതുപോലെ തന്നെ ഈ ഒരു പണം അല്ലെങ്കിൽ ഈ സ്വർണ്ണങ്ങളൊക്കെ മോഷ്ടിക്കുകയും ചെയ്യുന്നു. ഈ ഒരു കാര്യത്തെയാണ് സീറോ ഡേ അറ്റാക്ക് എന്ന് പറയുന്നത്. ഈ ഒരു കാര്യത്തിൽ എന്താണ് സംഭവിക്കുന്നത് വെച്ചാൽ, അതിനുശേഷം ഈ ഒരു ബാങ്കുകാർ ഈ ഒരു സംഭവം കാണുകയും ഈ ഒരു സ്വർണം മോഷണം പോയി എന്നുള്ളത് അറിയുകയും പിന്നെ അതിനുശേഷം ഇതിനകത്ത് എന്തൊക്കെ പരിഹാരം കാണാൻ പറ്റും അല്ലെങ്കിൽ ആ ഒരു പ്രോബ്ലത്തെ അവർ സോൾവ് ചെയ്യാൻ ശ്രമിക്കും. ഇനി സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു പ്രോബ്ലത്തെ അവർ സോൾവ് ചെയ്യും, അവർ പാച്ച് ചെയ്യും. ഓക്കെ, അവർ പാച്ച് ചെയ്തതിന് ശേഷം ആ ഒരു സീറോ ഡേ അറ്റാക്ക് അവിടെ അവസാനിക്കുകയാണ്. കാരണം ആ ഒരു ലൂപ്പ് ഹോൾ അവിടെ ക്ലോസ് ആവുകയാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് ഈ സീറോ ഡേ അറ്റാക്ക് എന്ന് പറയുന്നത്. ഈ ഒരു മോഷ്ടിക്കാൻ വന്ന വ്യക്തി ഈ ഒരു ബാങ്കിനുള്ളിൽ കടക്കുന്ന ടൈം മുതൽ ഈ ഒരു ബാങ്ക് ഉദ്യോഗസ്ഥർ ഈ ഒരു പ്രോബ്ലം ഐഡന്റിഫൈ ചെയ്യുന്ന ഈ ഒരു ടൈം ഡ്യൂറേഷൻ ഉണ്ടല്ലോ, ഈ ഒരു ടൈം ഡ്യൂറേഷൻ ആണ് സീറോ ഡേ അറ്റാക്ക് എന്ന് പറയുന്നത്. ഈ ഒരു പ്രോബ്ലം ഐഡന്റിഫൈ ചെയ്തതിന് ശേഷം അത് റെക്ടിഫൈ ചെയ്തതിന് ശേഷം ഈ ഒരു സീറോ ഡേ അറ്റാക്ക് അവിടെ ഇല്ലാതാവുകയാണ്. ഈ ഒരു സെയിം എക്സാമ്പിൾ തന്നെയാണ് ഒരു വെബ് ബ്രൗസറിൽ സംഭവിക്കുന്നത്. ഒരു വെബ് ബ്രൗസറിന് ഓണർക്ക് അല്ലെങ്കിൽ ആ ഒരു ഡെവലപ്പർക്ക് അറിയാം ആ ഒരു വെബ് ബ്രൗസറിൽ ആർക്കും ഹാക്ക് ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. ഒരുപാട് സെക്യൂരിറ്റി പാച്ചസും അതുപോലെ തന്നെ ലൂപ്പ് ഹോൾസ് ഒക്കെ ക്ലോസ് ചെയ്തിട്ടാണ് അവർ ഒരു വെബ്സൈറ്റ് അല്ലെങ്കിൽ ഒരു ആപ്ലിക്കേഷൻ അവർ റൺ ചെയ്യുന്നത്. അപ്പോൾ ഇതിനകത്ത് ആർക്കും കടക്കാൻ പറ്റില്ല അല്ലെങ്കിൽ ഇത് ഹാക്ക് ചെയ്യാനായിട്ട് സാധിക്കത്തില്ല എന്നുള്ളത് ഒരു ഡെവലപ്പർക്ക് വളരെയധികം വിശ്വാസമാണ്. പക്ഷേ പുതിയ ഏതെങ്കിലും ഒരു മെത്തേഡ് ഉപയോഗിച്ചുകൊണ്ട് ഏതെങ്കിലും ഒരു ഹാക്കർ ഈ ഒരു വെബ്സൈറ്റിനുള്ളിൽ കടക്കുകയും അതുപോലെ തന്നെ ഇതിനകത്തുള്ള ഫുൾ ഡാറ്റാസും കളക്ട് ചെയ്യുകയും ചെയ്യപ്പെടുന്നു. അപ്പോൾ ഇങ്ങനെ ചെയ്തതിന് ശേഷം ഈ ഒരു ഡെവലപ്പർക്ക് മനസ്സിലാവുന്നുണ്ട് ഇതൊരു അറ്റാക്ക് നടന്നിട്ടുണ്ട്, ഇതിനകത്തൊരു അറ്റാക്ക് നടന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു മെത്തേഡ്, ആ ഒരു ഹാക്കർ ഇതിനുള്ളിൽ വന്ന ആ ഒരു മെത്തേഡ് ക്ലോസ് ചെയ്യേണ്ടത് ഈ ഒരു ഡെവലപ്പറിന്റെ ഉത്തരവാദിത്വമാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു ഡെവലപ്പർ ഈ ഒരു ഹാക്കർ ഈ ഒരു വെബ്സൈറ്റിനകത്ത് കയറി വന്ന ആ ഒരു വേ ക്ലോസ് ചെയ്യും. അവിടെ ഒരു പാച്ചിങ് നടന്നു കഴിഞ്ഞാൽ പിന്നെ ആ ഒരു സീറോ ഡേ അറ്റാക്ക് അവിടെ ക്ലോസ് ആവുകയാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു ഹാക്ക് ചെയ്യുന്ന വ്യക്തി ഈ ഒരു ഡാറ്റാസ് കളക്ട് ചെയ്തിട്ട് ബ്ലാക്ക് മാർക്കറ്റിലൊക്കെ കൊണ്ടുപോയി സെയിൽ ചെയ്ത് കഴിഞ്ഞാൽ പുതുതായിട്ട് ഫ്രഷ് ആയിട്ടുള്ള ഒരു മെത്തേഡാണത്. കാരണം ഇതിനു മുമ്പ് നേരത്തെ രജിസ്റ്റർ ചെയ്ത അല്ലെങ്കിൽ ഇതിനു മുമ്പ് നേരത്തെ ആൾക്കാർ ഈ ഒരു അറ്റാക്കിംഗ് രീതി ഉപയോഗിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ പുതിയൊരു മെത്തേഡ് ആയതുകൊണ്ട് തന്നെ ബ്ലാക്ക് മാർക്കറ്റിലൊക്കെ ലക്ഷങ്ങൾ അല്ലെങ്കിൽ കോടികൾ രൂപ ഇവർക്ക് ഈ ഒരു പ്രതിഫലമായിട്ട് ലഭിക്കുന്നത്. അതുപോലെ തന്നെ ഇവർ മിസ്യൂസ് ചെയ്യാനും കുറേ ആൾക്കാർ ഈ ഒരു മെത്തേഡിന് വേണ്ടി കാത്തിരിക്കുന്നുണ്ട് ഈ ഒരു ബ്ലാക്ക് മാർക്കറ്റിനുള്ളിൽ. അപ്പോൾ ഈ ഒരു ബ്ലാക്ക് മാർക്കറ്റിന്റെ ഉള്ളിൽ ഈ ഒരു
അറിയാതിരിക്കുന്ന ഈ ആൾക്കാർക്ക് വളരെ യൂസ്ഫുൾ ആവുന്നത് കൊണ്ട് തന്നെ ഇത് വളരെയധികം ഡേഞ്ചർ ആയിട്ടുള്ള ഒരു മെത്തേഡാണ് ഈ ഒരു മെത്തേഡ്. അതുപോലെ തന്നെ ഈ ഒരു വെബ് ഡെവലപ്പേഴ്സ് ഒക്കെ വളരെ കൃത്യമായിട്ട് ഇതിനെ മനസ്സിലാക്കുകയും അതിന് മുമ്പായിട്ട്, അതായത് ഈ ഒരു അറ്റാക്ക് നടക്കുന്നതിന് മുമ്പായിട്ട് അതിനകത്ത് സെക്യൂരിറ്റി അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ നൽകുന്നത്. അപ്പോൾ എന്തായാലും സെക്യൂരിറ്റി അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ കൃത്യമായിട്ട് അത് അപ്ഡേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു സീറോ ഡേ അറ്റാക്കിനെ കുറിച്ച് നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടോ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു ഗൂഗിൾ ക്രോമിലെ ഏറ്റവും പുതിയ ഒരു അപ്ഡേറ്റിന് കാരണം ഈ ഒരു സീറോ ഡേ അറ്റാക്കിനെ ഭയന്നുകൊണ്ട് തന്നെയാണ്. അപ്പോൾ എല്ലാവരും അപ്ഡേറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ പരമാവധി നിങ്ങൾ ഷെയർ ചെയ്യാനായിട്ട് മറക്കരുത്. വീഡിയോ ഇഷ്ടമായ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതിൽ നല്ലൊരു വീഡിയോ ആയി കാണാം. അതുവരേക്കും ഗുഡ് ബൈ.